Samudikandikam Vandeham Sri Guru Sri Uda Patakamalam Sri Guru Vaishnavam Sri Rupam Sakrachadam Sarkanaripunatanitam Tam Sajivam Satvidam Savadudam Varjana Saidam Krishna Chaitanya Deva Sri Radha Krishna Padam Sarkanalalitam Sri Vishaga Nidam He Krishna Karuna Sindhu Dinabandhu Jagatpati Gopesha Gopika Ganga Radha Kanta Namasturi Saptakanchana Gaurangi Sri Radhe Vrindavaneshwari Rishabhara Sudhe Devi Pranamami Haripriya Vancha Kalpatarupasya Kripa Sindhubhya Vijapatidanam Pavanebhyo Vaishnavebhyo Namaha Panchatattvatmakam Krishnam Bhaktarupasarupakam Bhaktavadaram Bhaktakyamnamami Bhaktashaktitam Yanandam Mahanam Sarvanandakaram Param Harinama Pradam Devam Avaduda Shiromani Namo Mahavadanyaya Krishna Prema Pradayade Krishnaya Krishna Chaitanya Namne Garishanama Namo Vishnuvadaya Krishna Prashtaya Pudare Srimade Bhaktivedanta Swamini Namne Namaste Saraswati Devi Gauravani Pracharana Nirvishesha Shunyavadi Pashatya Deshadarani Jai Sri Krishna Chaitanya Prabhu Nityananda Yadvaita Gadadhara Srivasadi Gauravakta Hare Krishna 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 Hare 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 Rama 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 Hare Hare Guruvega Chandraya Radhikaya Hare Krishna Bhaktaya Tadbhaktaya Namo Sri Prabhupada Jai Guru Maharaj Jai Guru Premanande Hare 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 Krishna. ഇന്നലെ നമ്മൾ ജഗന്നാഥ ഭഗവാന്റെ രഥോത്സവത്തെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തു അല്ലെ. ഇന്നലെ സമയക്കുറവ് കൊണ്ട് മുഴുവനായിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഭഗവാന്റെ ജഗന്നാഥ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഇന്നലെ എല്ലാവരും കണ്ടോ? ജഗന്നാഥ രഥോത്സവം ലൈവായിട്ട് ഉണ്ടായിരുന്നു. എല്ലാവരും കണ്ടിരുന്നോ? എത്രയാണ് ഭക്തന്മാരല്ലേ? അത്രയും ഭക്തന്മാരല്ലേ? ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇതൊക്കെ കാണാനുള്ള ഒരു അവസരം കിട്ടിയില്ല. ഓക്കെ, നമുക്ക് ISKCON ബാംഗ്ലൂരു അതിന് അടുത്ത് നവംബർ അങ്ങനെ ആ സമയത്ത് ജഗന്നാഥപുരിയിലേക്ക് യാത്ര പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് നാമനിഷ്ഠദാസ് പ്രഭുജി. അപ്പൊ നമുക്കൊക്കെ നേരിട്ട് ആ ഭഗവാനെ ദർശിക്കാനായിട്ട് എല്ലാവർക്കും പോകാൻ സാധിക്കട്ടെ. നമുക്ക് ജഗന്നാഥ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ജഗന്നാഥ ക്ഷേത്രത്തെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം. ജഗന്നാഥപുരി ക്ഷേത്രം എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ ഒരു കൂടാരമാണെന്ന് പറയുന്നു. അത് എന്താണ്? കടലിന്റെ അടുത്ത് തന്നെയാണ് ജഗന്നാഥ ഭഗവാന്റെ ആ ക്ഷേത്രം. പറയുന്നു ശബ്ദം നിലയ്ക്കുന്ന കടലിനോട് ചേർന്നാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ക്ഷേത്രത്തിനുള്ളിൽ കടലിന്റെ ഒരു ശബ്ദവും കേൾക്കാൻ സാധിക്കില്ല. പുറത്തെ കവാടത്തിൽ നിന്നും ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ കടലിന്റെ സ്വരം ഇല്ലാതാകുന്നതായി അനുഭവപ്പെടും. പകൽ സമയത്തെ അപേക്ഷിച്ച് വൈകുന്നേരങ്ങളിലാണ് ഇത് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുക. പിന്നീട് ക്ഷേത്രത്തിനുള്ളിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഈ ശബ്ദം തിരിച്ചു വരികയും ചെയ്യുന്നു. ഇതുവരെയും ശാസ്ത്രീയമായ വിശദീകരണങ്ങൾ ഒന്നും നൽകാൻ ആർക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നു, ജഗന്നാഥ ഭഗവാനെ ഈ ശബ്ദം കേട്ടിട്ട് അത് ഉറങ്ങാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ഗരുഡനെ അയച്ചിട്ട് ഹനുമാനെ വരുത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഹനുമാനോട് നീ ആ ശബ്ദത്തെ ഇല്ലാതാക്കണം. അങ്ങനെ ഹനുമാന്റെ ആ ചെവി ഇങ്ങനെ കടലിന്റെ നേർക്കേക്ക് തിരിച്ചു വെക്കുക. അങ്ങനെ ആ ശബ്ദം മുഴുവൻ ഹനുമാൻ സ്വാമി അത് തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു എന്ന് വേറൊരു ലീലയായിട്ടും പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് പറയുന്നു, കാറ്റിന്റെ എതിർദിശയിൽ പറക്കുന്ന കൊടിയുള്ള അത്ഭുത ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന് മുകളിൽ ഉയർത്തി കെട്ടിയിരിക്കുന്ന പതാക കാറ്റിന്റെ എതിർദിശയിലാണ് പാറുന്നത്. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ ഒരു വിശദീകരണം നൽകാൻ ആർക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല. മൂന്നാമതായിട്ട്, എവിടെ നിന്ന് നോക്കിയാലും കാണുന്ന സുദർശന ചക്രം. പുരി നഗരത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും ക്ഷേത്രത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സുദർശന ചക്രം കാണുവാൻ സാധിക്കും. ഇതിന്റെ പ്രത്യേകത എന്താണെന്നാൽ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും ഒരേപോലെയാണ് ഇത് കാണുവാൻ പറ്റുക.
ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്തെ ഗോപുരത്തിന്റെ മുകളിലാണ് ഈ സുദർശന ചക്രമുള്ളത്. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ മുകളിൽ 1 ടണ്ണിലേറെ ഭാരമുള്ള സുദർശന ചക്രം ഒരു യന്ത്രത്തിന്റെയും സഹായമില്ലാതെ എങ്ങനെ കയറ്റി എന്നതും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. 4-മതായിട്ട് പറഞ്ഞു, ക്ഷേത്രത്തിന് മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കില്ല. ക്ഷേത്രത്തിന് മുകളിലൂടെ പറക്കുവാൻ യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലെങ്കിൽ പോലും അവ അതുവഴി പറക്കാറില്ല. ക്ഷേത്രത്തിന്റെ സമീപമെത്തിയാൽ ഈ പക്ഷികൾ പ്രധാന ഗോപുരത്തിന് മുകളിലൂടെ പറക്കാത്ത സമീപത്തു കൂടി താഴ്ന്നു പറക്കുമത്രേ. 5-മതായിട്ട് പറയുന്നു, ദിവസവും നിറം മാറുന്ന പതാക. 45 നില കെട്ടിടത്തിന്റെ ഉയരത്തിലുള്ള ദിവസവും നിറം മാറുന്ന പതാക ഇവിടുത്തെ വളരെ വിചിത്രമായ ആചാരങ്ങളിൽ ഒന്നാണ്. അപ്പൊ ആ 45 നില കെട്ടിടത്തിന്റെ അത്രയും ഉയരമുണ്ട് ആ ഗോപുരത്തിന് അല്ലെ. അവിടെ എല്ലാ ദിവസവും ഓരോ നിറത്തിലുള്ള പതാക ഇവിടെ ഉയർത്തുന്നു. ഇവിടുത്തെ വിചിത്രമായ ആചാരങ്ങളിൽ ഒന്നാണ് എല്ലാ ദിവസവും നിറം മാറുന്ന കൊടികൾ. ഏകദേശം ഒരു 45 നില കെട്ടിടത്തിന്റെ അത്രയും ഉയരം ഈ ക്ഷേത്രത്തിലെ കൊടിമരത്തിനുണ്ട്. അതിന് മുകളിൽ കയറി എന്നും കൊടി മാറ്റിയിടണം എന്നാണ് നിയമം. ക്ഷേത്രത്തിൽ പൂജകൾ തുടങ്ങിയ അന്നു മുതലുള്ള ആചാരമാണിത്. എന്നെങ്കിലും ഒരു ദിവസം ഇത് ചെയ്യാൻ വിട്ടുപോയാൽ പിന്നെ തുടർന്നുള്ള 18 വർഷത്തേക്ക് ക്ഷേത്രം അടച്ചിടണമെന്നാണ് ജഗന്നാഥ ക്ഷേത്ര നിയമങ്ങളിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് യൂട്യൂബിലൊക്കെ പോയിട്ട് അടിച്ചു നോക്കി കഴിഞ്ഞാല് കാണാൻ സാധിക്കും. ഗോപുരത്തിന്റെ മുകളിൽ ഒരു ഭക്തൻ കയറിയിട്ട് മുകളിൽ പോയിട്ട് ആ കൊടിയൊക്കെ കെട്ടുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ കൊടി മാറ്റണം എന്നാണ് അത് ക്ഷേത്രത്തിന്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. 6-മതായിട്ട് പറയും, നിഴൽ വീഴാത്ത ഗോപുരം. നിഴൽ നിലത്ത് വീഴാത്ത കുംഭഗോപുരമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. എത്ര വലിയ വെയിലാണെങ്കിലും ഒരു ചെറിയ നിഴൽ പോലും ഇവിടെ കാണാൻ സാധിക്കില്ല എന്നാണ് ചിലർ പറയുന്നത്. ക്ഷേത്രത്തിന്റെ നിഴൽ നിലത്ത് വീഴുന്നുണ്ടെങ്കിലും മനുഷ്യ നേത്രങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കില്ല. 7-മതായിട്ട് പറഞ്ഞു, 2000-മോ 2,00,000-മോ ആയിക്കോട്ടെ, പ്രസാദം എന്നും ഒരേ അളവ്. ഒരിക്കലും ക്ഷേത്രത്തിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിനനുസരിച്ചല്ല ഇവിടെ പ്രസാദം വയ്ക്കുന്നത്. പകരം എന്നും ഒരേ അളവിലാണ് വെക്കാറ്. എത്ര കുറവ് ആളുകൾ വന്നാലും എത്ര അധികം ആളുകൾ വന്നാലും ഇവിടെ തയ്യാറാക്കുന്ന പ്രസാദം ഒട്ടും മിച്ചം വരികയില്ല. എന്ന് മാത്രമല്ല, കൃത്യമായ അളവിൽ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. ഒരു ചെറിയ അളവിൽ പോലും ഇവിടെ പ്രസാദം കളയുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ക്ഷേത്രത്തിലെ പാചകപ്പുരയിൽ പാചകം ചെയ്യുമ്പോൾ 7 കുടങ്ങളിൽ ഒന്നിനു മീതെ ഒന്നായി വെച്ച് ആണ് ചെയ്യുന്നത്, വിറകടുപ്പിൽ. ഇത് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലുള്ള കലത്തിലെ ഭക്ഷണം അത്രേ ആദ്യം വേവുക. അതിനുശേഷം മാത്രമേ ഏറ്റവും താഴെയുള്ള കുടത്തിലെ ഭക്ഷണം പാകമാവൂ. അതും ഒരു വളരെ അത്ഭുതമാണ് അല്ലെ. 7 കലത്തിൽ വെച്ചിട്ട് ആ ഏറ്റവും മുകളിലുള്ള കലത്തിലെ ആ നിവേദ്യമാണ് പാകമാവുന്നത്. അപ്പോൾ ആ ജഗന്നാഥ് മഹാപ്രസാദം വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭു നമുക്കൊക്കെ ഹരിനാമം വിതരണം ചെയ്യാനായിട്ട് വന്നു അല്ലെ. യാതൊരു യോഗ്യതയും ഇല്ലെങ്കിലും നിങ്ങൾക്കെല്ലാം ഹരിനാമം ജപിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ പറ്റുമെന്ന് പറഞ്ഞു അല്ലെ. എങ്കിലും അതിനോട് രുചിയില്ലാത്ത അല്ലെ. ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നുണ്ട്, ഭഗവാന്റെ എല്ലാ ശക്തിയും ഭഗവാന്റെ തിരുനാമത്തിൽ, എങ്കിലും അതിനോട് എനിക്ക് ആസക്തി തോന്നുന്നില്ല എന്ന് പറയുന്ന ഒരു ഭക്തൻ, എന്താണ് അങ്ങനെ കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് അല്ലെ. ഭഗവാന്റെ ഹരിനാമം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ലഭിക്കും അല്ലെ. അപ്പോ മോക്ഷവും ലഭിക്കും അവസാനം. എങ്കിലും അതിനോട് അത്ര കണ്ട് രുചി ലഭിക്കുന്നില്ല അല്ലെ. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ജഗന്നാഥ് ഭഗവാൻ എന്താണ്, നിങ്ങൾക്ക് നാമം ജപിക്കാൻ സാധിക്കില്ലെങ്കിലും ജഗന്നാഥന്റെ മഹാപ്രസാദം കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ പാപങ്ങളും ഇല്ലാതാവും, എല്ലാ ദുഃഖങ്ങളും തീരുമെന്ന് പറയുന്ന ജഗന്നാഥ് മഹാപ്രസാദം അത്രയും പ്രധാനപ്പെട്ടതല്ല. നമ്മൾ ഭക്തി സദാചാര ക്ലാസ്സിലൊക്കെ ആ ലീലയെ കുറിച്ച് പറഞ്ഞിരുന്നു, ശിവന്റെ ആ പ്രസാദം നാരദനിൽ നിന്നും പങ്കിട്ടെടുക്കുന്നതിനെ കുറിച്ചൊക്കെ അല്ലെ. പിന്നീട് രഥോത്സവത്തെ കുറിച്ച് പറയുന്നു 8-മതായിട്ട്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ രഥമാണ്. ജൂൺ അല്ലെങ്കിൽ ജൂലൈ മാസത്തിൽ നടക്കുന്ന രഥോത്സവത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 8 ലക്ഷത്തിലധികം ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെ രഥത്തിൽ കയറ്റി ഇവിടെ നിന്നും 2 മൈൽ അകലെയുള്ള കുണ്ടിച്ചബാരി എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഇവ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഗോകുലത്തിൽ നിന്നും മധുരയിലേക്കുള്ള കൃഷ്ണന്റെ ഓർമ്മ പുതുക്കലാണ് ഈ യാത്ര വഴി നടക്കുന്നത് എന്നാണ് വിശ്വാസം.
9 അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവങ്ങളെ പറ്റി നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഭക്തരെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ഒക്കെ ചെയ്യുന്ന കഥകൾ നമുക്കറിയാം. എന്നാൽ ഇവിടെ ഒഡീഷയിലെ ഈ ക്ഷേത്രത്തിൽ പറയുവാനുള്ളത് തികച്ചും വ്യത്യസ്തമായ ഒരു കഥയാണ്. എന്നാൽ ക്ഷേത്രത്തിൽ നിന്നും കാണാതായ നിലവറയുടെ താക്കോൽ വർഷങ്ങൾക്ക് ശേഷം എടുത്തു നൽകിയ ദൈവത്തിന്റെ കഥ അറിയാമോ? ദൈവത്തിന്റെ വികൃതി എന്ന് ഭക്തർ വിശേഷിപ്പിക്കുന്ന ഈ സംഭവം നടന്നത് ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ്. ഏതൊരു വിശ്വാസിയെയും അതിശയിപ്പിക്കുന്ന സംഭവങ്ങൾ നടക്കുന്ന പുരി ജഗന്നാഥ ക്ഷേത്രം. അങ്ങനെ അനേകം അത്ഭുതങ്ങളാണ് അല്ലെ. എല്ലാം ശാസ്ത്രത്തിനും ശാസ്ത്രകാരന്മാർക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്തതാണ് ഈ ഭഗവാന്റെ ക്ഷേത്രത്തിനും അതിന്റെ പ്രത്യേകതകളൊക്കെ. ഈ ഭഗവാന്റെ കുറച്ച് ലീലകളെ കുറിച്ചിട്ട് നോക്കാം. ഭഗവാന്റെ ഒരു ഭക്തനെ പറ്റി പറയുന്ന ഗീതാ പാണ്ഡ എന്ന് പറഞ്ഞ ശുദ്ധ ഭക്തനെ കുറിച്ചിട്ട് ജഗന്നാഥപുരിയിൽ ഉണ്ടായിരുന്ന വളരെ കാലം മുമ്പ് പുരിയിൽ അർജുൻ മിശ്ര എന്ന ഒരു പാണ്ഡ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം ഭഗവത്ഗീത പൂർണ്ണമായിട്ടും വായിക്കാറുണ്ടായിരുന്നു. ഗീത വായിക്കാൻ അദ്ദേഹം ധാരാളം സമയം ചെലവഴിക്കാറുള്ളതിനാലും ഭഗവാനോടുള്ള അചഞ്ചല വിശ്വാസവും കാരണം പ്രദേശവാസികൾ അദ്ദേഹത്തെ ഗീതാ പാണ്ഡ എന്നാണ് വിളിച്ചിരുന്നത്. ഭഗവാൻ ജഗന്നാഥന് പൂർണ്ണമായും ശരണാഗതി അടഞ്ഞ ഒരു മഹാഭക്തനായിരുന്നു അദ്ദേഹം. തന്റെ ഏതൊരു കാര്യത്തിലും ഏക ആശ്രയമായി അദ്ദേഹം ഭഗവാനെ മാത്രമാണ് കണ്ടിരുന്നത്. നല്ലതും ചീത്തയുമായ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായാലും അത് ഭഗവാന്റെ ഇച്ഛയാണെന്നത് അദ്ദേഹം കരുതിയിരുന്നു. അതൊന്നും ഗീതാ പാണ്ഡ്യയെ ഒട്ടും തന്നെ അലട്ടുമായിരുന്നില്ല. അദ്ദേഹം വളരെ ദരിദ്രനായിരുന്നു. ഭിക്ഷാടനത്തിലൂടെയായിരുന്നു അദ്ദേഹം ജീവിതം കഴിച്ചു കൂട്ടിയിരുന്നത്. ഒരിക്കൽ പുരിയിൽ ഒരാഴ്ചയോളം കനത്ത മഴയുണ്ടായി. ഗീതാ പാണ്ഡ്യക്ക് ഭിക്ഷാടനത്തിന് പോകാൻ യാതൊരു സാധ്യതകളും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പക്കൽ ഉണ്ടായിരുന്നത്ര ചെറിയ ധാന്യശേഖരം വളരെ വേഗം ഉപയോഗിച്ചു തീർന്നു. അദ്ദേഹം കുടുംബവും ഉപവസിക്കാൻ നിർബന്ധിതരായി. എങ്കിൽ പോലും അത് ഗീതാ പാണ്ഡ്യയെ ഒട്ടും തന്നെ അസ്വസ്ഥനാക്കിയില്ല. ആ ദിവസങ്ങളിൽ അദ്ദേഹം സന്തോഷത്തോടെ ഗീതാ പാരായണം ചെയ്തു. പുറത്തിറങ്ങാൻ കഴിയാത്തതിനാൽ അദ്ദേഹം സന്തുഷ്ടനായിരുന്നു. ഗീത വായിക്കാൻ കൂടുതൽ സമയം കിട്ടിയതിനാൽ തനിക്ക് കിട്ടിയ ഒരു നല്ല അവസരമാണെന്ന് അദ്ദേഹം കരുതി. കനത്ത മഴയില് മറ്റുള്ള വീടുകളിലൊന്നും പോയിട്ട് ഭിക്ഷയാചിക്കാൻ എടുക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ അദ്ദേഹം അവിടെ തന്നെ നിന്ന് എന്താണ് ഭഗവാന്റെ ആ സന്ദേശങ്ങൾ ഭഗവത്ഗീത പാരായണം ചെയ്തു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പത്നിക്ക് ഉപരിയായി അവൾ അദ്ദേഹത്തെ ഇപ്രകാരം ശകാരിക്കുവാൻ തുടങ്ങി. അങ്ങ് പുറത്തുപോയി ഭിക്ഷയെടുത്തില്ലെങ്കിൽ കുടുംബം എപ്രകാരം നിലനിർത്തുമെന്നാണ് അങ്ങ് കരുതുന്നത്? നമുക്ക് 3 കുട്ടികളുണ്ട്. അങ്ങ് അവർക്കായി എന്തെങ്കിലും കൊണ്ടുവന്നില്ലെങ്കിൽ അവരെല്ലാം പട്ടിണി കിടന്ന് മരിക്കും. എന്നാൽ ഇത് ഗീതാ പാണ്ഡ്യയെ ഒട്ടും തന്നെ അലട്ടുകയോ അസ്വസ്ഥനാക്കുകയോ ചെയ്തില്ല. ഭഗവത്ഗീതയിൽ നിന്നുള്ള ഒരു ശ്ലോകം എടുത്ത് അദ്ദേഹം പത്നിക്ക് കാണിച്ചു കൊടുത്തു. അനന്യചിന്തയന്തോ മാം യജനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. 9:22 ശ്ലോകം അല്ലെ നമ്മൾ ഭഗവത്ഗീത പഠിച്ചു. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ആരാണ്? ഭഗവാൻ തരുന്ന ഉറപ്പാണിത് അല്ലെ. ഭർത്താവിന്റെ ഈ പെരുമാറ്റത്തിൽ അവൾ കൂടുതൽ കുപിതയായി. അവർ ദിവസങ്ങളോളം കാത്തിരുന്നിട്ടും ഭർത്താവ് ഒന്നും തന്നെ കൊണ്ടുവന്നില്ല. അദ്ദേഹം പത്നിയോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, നമ്മൾ ഭഗവാനെ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഭഗവാൻ നമ്മളെ സംരക്ഷിച്ച് പരിപാലിച്ചു കൊള്ളുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അല്ലെ. യോഗക്ഷേമം വഹാമ്യഹം, ഞാൻ വഹിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. എത്ര നാൾ ഇങ്ങനെ കാത്തിരിക്കണമെന്ന് ചിന്തിച്ച അദ്ദേഹത്തിന്റെ പത്നി വളരെ ഉത്കണ്ഠാകുലയായി. ഭക്ഷണത്തിന്റെ അഭാവത്തിൽ കുട്ടികൾ വളരെ വിശന്ന് അവശരായപ്പോൾ അവർ അങ്ങേയറ്റം രോഷാകുലരാകുകയും തന്റെ ഭർത്താവിന്റെ സ്വത്തായ ഭഗവത്ഗീത എടുത്ത് തുറന്ന് അദ്ദേഹം ഉദ്ധരിച്ച ശ്ലോകത്തിലെ 3 വരികൾ വെട്ടി മാച്ചു കളയുകയും ചെയ്തു. തുടർന്ന് നിരാശയും വിശപ്പും കൊണ്ട് പരീക്ഷണരായ അവർ മക്കളോടൊപ്പം നിദ്രയിലാണ്. അല്പസമയത്തിന് ശേഷം ഗീതാ പാണ്ഡ്യയും വിശ്രമിക്കാനായി പോയി. താമസിയാതെ തന്നെ ഗീതാ പാണ്ഡ്യയുടെ ഭാര്യ വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടു. അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അവിടെ പുറത്ത് അതിസുന്ദരന്മാരായ 2 ആൺകുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഭക്ഷണം തയ്യാറാക്കുന്നതിനായി ആവശ്യമായ ധാരാളം ചേരുവകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സുന്ദരന്മാരായ ആ 2 ആൺകുട്ടികളെ കണ്ടപ്പോൾ ബ്രാഹ്മണ പത്നി വളരെയധികം ആശ്ചര്യപ്പെട്ടു. അവരിൽ ഒരാൾ ഇരുണ്ടതും മറ്റൊരാളുടെ ചർമ്മത്തിന് പാലിന്റെ നിറവുമായിരുന്നു. ഇരുണ്ട നിറമുള്ള കുട്ടി ബ്രാഹ്മണ പത്നിയോട് പറഞ്ഞു, ഗീതാ പാണ്ഡ്യയുടെ ഒരു സുഹൃത്ത് തന്നയച്ച ഈ ഭക്ഷ്യവസ്തുക്കൾ ദയവായി സ്വീകരിക്കുക. ഇവയെല്ലാം പാചകം ചെയ്ത് ദയവായി നിങ്ങളുടെ ഹൃദയത്തിനെ സംതൃപ്തിപ്പെടുത്തുക. അത് സുന്ദരന്മാരായ ആ ആൺകുട്ടികളെ കണ്ടപ്പോൾ ബ്രാഹ്മണ പത്നി വളരെ സന്തോഷിക്കുകയും ആ ആൺകുട്ടികളുടെ ശബ്ദം കൂടി കേട്ടപ്പോൾ അവരുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുകയും ചെയ്തു.
ആ കുട്ടികളോട് അവർക്ക് അതിയായ വാത്സല്യം തോന്നിയതിനാൽ ദയവായി ഭക്ഷണം തയ്യാറാക്കുന്നത് വരെ കാത്തിരുന്ന് അവരോടൊപ്പം പ്രസാദം കഴിക്കാനായി അവൾ അവരോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ മറുപടി പറഞ്ഞു, അത് നിങ്ങളുടെയും നിങ്ങളുടെ നല്ലവനായ ഭർത്താവിന്റെയും കൂടെ പ്രസാദം കഴിക്കാൻ ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്റെ നാവ് മുറിഞ്ഞിരിക്കുകയാണ്, അതിനാൽ എനിക്ക് ഒന്നും തന്നെ കഴിക്കാൻ കഴിയില്ല. അതിനുശേഷം ആ കുട്ടികൾ അവിടെ നിന്നും മടങ്ങി. ഗീതാ പാണ്ഡെയുടെ പത്നി എല്ലാ ചേരുവകളും കലവറയിൽ എടുത്തു വെച്ചതിന് ശേഷം വന്നു ചേർന്ന ഈ ഭാഗ്യാതിരേകത്തെ കുറിച്ച് ഭർത്താവിനോട് പറയാനൊരുങ്ങി. ഗീതാ പാണ്ഡ വന്ന് നോക്കിയപ്പോൾ കലവറ മുഴുവനും പലതരം ഭക്ഷ്യസാമഗ്രികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി കണ്ടു. അദ്ദേഹം പത്നിയോട് ചോദിച്ചു, ആ ആൺകുട്ടികൾ എന്തെങ്കിലും പ്രസാദം നൽകിയോ? അവരുടെ കാരുണ്യത്തിന് പകരമായി അവർക്ക് കുറച്ച് പ്രസാദം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഇങ്ങനെ മറുപടി പറഞ്ഞു, ഞാൻ കാത്തിരുന്ന് എന്തെങ്കിലും കഴിക്കാൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരാൾ തന്റെ നാവ് 3 സ്ഥലങ്ങളിലായി മുറിഞ്ഞിട്ടുള്ളതിനാൽ തനിക്കൊന്നും തന്നെ ഭക്ഷിക്കാനാവുകയില്ലെന്ന് ആ ഇരുണ്ട നിറമുള്ള കുട്ടി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഗീതാ പാണ്ഡയ്ക്ക് ആ കുട്ടി ഭഗവാൻ തന്നെയാണെന്ന് പെട്ടെന്ന് മനസ്സിലായി. കാരണം അദ്ദേഹത്തിന്റെ പത്നി ഗീതയിലെ ശ്ലോകം 3 പ്രാവശ്യം വെട്ടിക്കളഞ്ഞിരുന്നു. ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് നേരിട്ട് പുറത്തു വന്നതാണ് ആ ശ്ലോകങ്ങൾ. അതിനാൽ തന്നെ ആ മുറിവുകൾ ഭഗവാന്റെ നാവിൽ പ്രതിഫലിച്ചിരിക്കുന്നു. തന്റെ ഭക്തരെ പരിപാലിക്കുമെന്ന വാഗ്ദാനം തെളിയിക്കാൻ ഭഗവാൻ തന്റെ പ്രിയപ്പെട്ട ഭക്തന് ഭക്ഷ്യപദാർത്ഥങ്ങൾ കൊണ്ടുവന്നതാണെന്ന് ഗീതാ പാണ്ഡെയുടെ ഭാര്യയ്ക്ക് മനസ്സിലായി. ഉടൻ തന്നെ ഗീതാ പാണ്ഡെയും പത്നിയും ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയി മാപ്പപേക്ഷിക്കാനും ഭഗവാന്റെ കാരുണ്യത്തിന് നന്ദി പറയാനും തയ്യാറായി. അവർ മുഖ്യ ക്ഷേത്രത്തിനടുത്തെത്തിയപ്പോൾ തന്നെ ജഗന്നാഥ ഭഗവാന്റെ ചുണ്ടിൽ 3 മുറിവിന്റെ പാടുകളുണ്ടെന്ന് അവർക്ക് കാണാൻ കഴിയും. അപ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ജഗന്നാഥ ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ആ ലീലയുടെ ഭാഗമായിട്ട് ജഗന്നാഥന്റെ ചുണ്ടിലും ആ 3 മുറിവുകൾ കാണാനായിട്ട് സാധിച്ചു. ഭഗവാന്റെ തന്നെ ജഗന്നാഥ ഭഗവാന്റെ തന്നെ വേറൊരു ലീലയെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. കാഞ്ചി അഭിച്ചാൻ. ഒരു കാലത്ത് ഒറീസ സംസ്ഥാനം ഭരിച്ച ഗോങ്ക രാജവംശത്തിൽ പുരുഷോത്തമദേവൻ എന്ന രാജാവ് ഉണ്ടായിരുന്നു. ജഗന്നാഥന്റെ വലിയ ഭക്തനായിരുന്നു അദ്ദേഹം. എല്ലാ വർഷവും രഥയാത്രയിൽ രാജാവ് ജഗന്നാഥന്റെ ആനന്ദത്തിനായി രഥത്തിന്റെ മുൻവശത്തെ രാജപാത വൃത്തിയാക്കുമായിരുന്നു. എല്ലാറ്റിന്റെയും ഉടമയും രാജ്യത്തിന്റെ യഥാർത്ഥ ഭരണാധികാരിയും ഭഗവാനാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി സ്വയം ഭഗവാന്റെ ദാസനായി കണക്കാക്കി. ഒരു തവണ രാജാവ് ദക്ഷിണേന്ത്യയിൽ പര്യടനം നടത്തി. കാഞ്ചി എന്ന രാജ്യത്തെത്തിയ അദ്ദേഹം തലസ്ഥാന നഗരത്തിലെ ഒരു പൂന്തോട്ടത്തിൽ കൂടാരം സ്ഥാപിച്ചു. അവിടെ പുരുഷോത്തമദേവൻ കാഞ്ചി രാജകുമാരിയായ പത്മാവതിയെ കണ്ടുമുട്ടി. ഇരുവർക്കും പരസ്പരം വളരെ ഇഷ്ടപ്പെട്ടു. കാഞ്ചി രാജാവ് കൊട്ടാരത്തിലേക്ക് പുരുഷോത്തമദേവനെ ക്ഷണിച്ചു. കാഞ്ചി രാജാവിനും രാജ്ഞിക്കും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. പുരുഷോത്തമദേവനെ അവരുടെ പുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കാനുള്ള ആഗ്രഹം പറഞ്ഞു. പുരുഷോത്തമദേവൻ ഈ നിർദ്ദേശം വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹം ഒറീസയിലേക്ക് മടങ്ങി. അതിനുശേഷം കാഞ്ചിയിലെ രാജാവ് തന്റെ മകളെ വിവാഹം കഴിക്കാനുള്ള ഔദ്യോഗിക വിവാഹാലോചനയുമായി മന്ത്രിയെ ഒറീസയിലേക്ക് അയച്ചു. മന്ത്രിയെ പുരുഷോത്തമദേവ രാജാവ് ഹൃദ്യമായി സ്വീകരിച്ചു. രഥയാത്രയുടെ കാലമായിരുന്നു അത്. രാജാവിന് വളരെ പ്രിയപ്പെട്ട സമയമായിരുന്നു. വിവാഹാലോചന അദ്ദേഹത്തിന്റെ സന്തോഷം വർദ്ധിപ്പിച്ചു. രഥയാത്ര ഉത്സവത്തിൽ പങ്കെടുക്കാനായി പുരുഷോത്തമ രാജാവ് കാഞ്ചി മന്ത്രിയോട് കുറച്ചു ദിവസം കൂടി താമസിക്കാൻ അഭ്യർത്ഥിച്ചു. ഉത്സവം കാണാനുള്ള നല്ലൊരു അവസരമാണിതെന്ന് മന്ത്രി മനസ്സിലാക്കി കുറച്ചു ദിവസം കൂടി പുരിയിൽ തുടരാൻ സമ്മതിച്ചു. രഥയാത്രാ ദിനത്തിൽ ശുഭസമയത്തിൽ ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര മഹാറാണിയെ ഒപ്പം സുദർശന ചക്രം ക്ഷേത്രത്തിൽ നിന്നും രഥങ്ങളിലേക്ക് കൊണ്ടുവന്നു. ആഘോഷങ്ങൾ കാണാൻ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. കീർത്തനം, പെരുമ്പറ, ശംഖുകൾ എന്നിവയുടെ മധുരമായ ശബ്ദം അവിടെ മുഴങ്ങി. പുരി രാജാവ് രഥത്തിന് മുന്നിൽ കയ്യിൽ ചൂലുമായി നിൽക്കുന്നത് കാഞ്ചി മന്ത്രി കണ്ടു. രാജപാത വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോൾ മന്ത്രി ആശയക്കുഴപ്പത്തിലായി. ഒരു സാധാരണ മനുഷ്യനെ പോലെ രാജാവ് രാജപാത വൃത്തിയാക്കുന്നു. രാജാവ് ഭഗവാന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെങ്കിലും സേവനത്തിന്റെ മഹത്വം മന്ത്രിക്ക് മനസ്സിലായില്ല. ഈ പെരുമാറ്റം ഒരു രാജാവിനെ അപമാനിക്കാൻ എന്നതായി
അദ്ദേഹം കരുതി. കാരണം രാജപാത വൃത്തിയാക്കുന്നത് ചണ്ടാലരുടെ കടമയാണ്. അപ്പോ നമ്മള് ആ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, പ്രതാപരുദ്ര മഹാരാജാവ് അദ്ദേഹം തന്നെ സ്വയം വന്നിട്ട് ആ രാജവീതികളൊക്കെ വൃത്തിയാക്കുന്നതായിട്ടല്ലേ. അപ്പൊ എല്ലാ രാജാക്കന്മാരും, ഓഫീസിലെ എല്ലാ രാജാക്കന്മാരും ചെയ്യുന്നതാണ് ഭഗവാന്റെ ഈ സേവനം അല്ലെ. എപ്പോഴും ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലെ. വർഷത്തിൽ ഒരിക്കലാണ് ജഗന്നാഥ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നത് അല്ലെ. അപ്പോഴാണ് ആ രാജവീതികളൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കുന്നത് അല്ലെ. അപ്പൊ ആ രാജാവ്, നമ്മളൊക്കെ പഠിച്ചു, എല്ലാവരും നമ്മളൊക്കെ ഭഗവാന്റെ സേവകരാണ് അല്ലെ. ജീവര സ്വരൂപഹോയി നിത്യര കൃഷ്ണദാസ്, നമ്മളൊക്കെ ഭഗവാന്റെ സർവന്റാണ്, ഭഗവാന്റെ സേവനാണ്. രാജാവും അല്ലെ ഭഗവാന്റെ സേവകൻ തന്നെയാണ്. അപ്പോ ആ രാജാവ് അങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ മന്ത്രിക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല അല്ലെ. ധാരാളം ആൾക്കാർ, മന്ത്രി എന്താണ് സാധാരണ രീതിയിലുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് അതെടുക്കുന്നത് അല്ലെ. രാജാവിന്റെ അനേകം ജോലിക്കാരൊക്കെ ഉണ്ട്, അവരെ കൊണ്ട് ചെയ്യിച്ചാൽ മതിയില്ലേ എന്നുള്ള ധാരണയിലാണ് അല്ലെ. രാജാവ് തന്നെ എന്തിനാണ് അല്ലെ, അതിന്റെ മഹത്വം അറിയില്ല അല്ലെ. ചൈതന്യ മഹാപ്രഭു തന്നെ സ്വയം വന്നിട്ട് ആ അവിടെയുള്ള ഗുണ്ടിച്ച ക്ഷേത്രം, ഗുണ്ടിച്ച മാർജനം എന്ന പേരിൽ അറിയപ്പെടുന്നു, ആ ഗുണ്ടിച്ച ക്ഷേത്രം വൃത്തിയാക്കിയിട്ടുണ്ടായി ചൈതന്യ മഹാപ്രഭു തന്നെ. ആദ്യം അടിച്ചു വാരിയിട്ട് ആ പൊടിയൊക്കെ കളഞ്ഞു, പിന്നീട് ഒരു തുണി എടുത്തിട്ട് അതൊക്കെ തുടച്ചു, പിന്നെ തന്റെ സ്വന്തം വസ്ത്രം എടുത്തിട്ട് തന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ കഴുകുകയുണ്ടായി ക്ഷേത്രം. അപ്പൊ അത്രയും മഹത്തരമായിട്ടുള്ളതാണ് ഭഗവാന്റെ സേവനം എന്നുള്ള, അത് നമുക്ക് ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് എന്നിട്ട് കൂടി നമുക്കൊക്കെ കാണിച്ചു തരുന്നതായിരുന്നു. മന്ത്രി ഉടൻ തന്നെ പുരി വിട്ട് കാഞ്ചിയിലേക്ക് മടങ്ങി. താൻ സാക്ഷ്യം വഹിച്ചതെല്ലാം രാജാവിനെ അറിയിച്ചു. രാജാവിനെ അറിയിച്ചു. പ്രത്യേകിച്ച് പുരുഷോത്തമ ദേവ ഒരു ചണ്ടാലന്റെ പെരുമാറ്റത്തിൽ ഏർപ്പെടുത്തത് എങ്ങനെയെന്ന് കാഞ്ചി രാജാവിനോട് മന്ത്രി പറഞ്ഞു. പത്മാവതി രാജകുമാരി ചണ്ടാലിനെ പോലെ പെരുമാറുന്ന ഒരാളെ എങ്ങനെ വിവാഹം കഴിക്കും? പുരുഷോത്തമദേവന്റെ പെരുമാറ്റത്തിൽ ഉദ്ദേശം മനസ്സിലാക്കാത്ത രാജാവ് തന്റെ മന്ത്രിയോട് യോജിക്കുകയും പുരിക്കൊരു സന്ദേശം അയക്കുകയും ചെയ്തു. പുരുഷോത്തമദേവയോട് തന്റെ മകൾ ചണ്ടാലിനെ പോലെ രാജപാത വൃത്തിയാക്കുന്ന ഒരാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഈ വാർത്ത പുരുഷോത്തമദേവയെയും രാജകുമാരി പത്മാവതിയെയും ദുഃഖിപ്പിച്ചു. കാഞ്ചിയിലെ രാജാവ് പത്മാവതിയുടെ സ്വയംവര ചടങ്ങ് സംഘടിപ്പിക്കുകയും പുരി രാജാവ് ഒഴികെ ജില്ലയിലെ എല്ലാ അനുയോജ്യരായ ആളുകളെയും ക്ഷണിക്കുകയും ചെയ്തു. പുരുഷോത്തമദേവർ ഇതിൽ വളരെയധികം അസ്വസ്ഥനായി. കാഞ്ചി രാജാവിനോട് പ്രതികാരം ചെയ്യാൻ പ്രതിജ്ഞയെടുത്തു. കാഞ്ചി രാജാവിനെ അദ്ദേഹം യുദ്ധത്തിന് വെല്ലുവിളിച്ചു. കാഞ്ചിയിലെ രാജാവ് ഗണേശദേവന്റെ വലിയ ഭക്തനായിരുന്നു. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു നിബന്ധന നൽകി. പുരിയിലെ രാജാവിനെ പരാജയപ്പെടുത്തിയാൽ ജഗന്നാഥൻ, ബലദേവ്, സുഭദ്ര എന്നിവരുടെ വിഗ്രഹങ്ങൾ കാഞ്ചി രാജാവ് കൊണ്ടുപോയി ഗണേശദേവന്റെ ശ്രീകോവിലിന്റെ പിൻവശത്ത് വയ്ക്കും. അതുപോലെ കാഞ്ചിയിലെ രാജാവിനെ പരാജയപ്പെടുത്തിയാൽ ജഗന്നാഥ്, ബലദേവ്, സുഭദ്ര എന്നിവരുടെ ശ്രീകോവിലിന്റെ പുറകുവശത്ത് ഗണേശദേവന്റെ വിഗ്രഹം സമർപ്പിക്കും. തന്റെ കൂടാരത്തിന് തീപിടിച്ച് പുരുഷോത്തമദേവ യുദ്ധക്കളത്തിൽ നിന്നും പുറത്തു പോകാൻ നിർബന്ധിതനായപ്പോൾ അതൊരു വലിയ അപമാനമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹങ്ങൾ നഷ്ടപ്പെടുമെന്നും കാഞ്ചിയിൽ ഗണേശദേവന് പുറകിൽ സ്ഥാപിക്കുമെന്നും അദ്ദേഹം ആശങ്കപ്പെട്ടു. രാജാവ് ഭഗവാൻ ജഗന്നാഥനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജഗന്നാഥ പ്രഭു, ദയവായി എന്നെ സഹായിക്കൂ. രാജപാത വൃത്തിയാക്കുന്ന അങ്ങയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരുന്നതിനാൽ കാഞ്ചിയിലെ രാജാവിനെ അപമാനിക്കുകയും അത് എന്റെ വിവാഹം റദ്ദാക്കുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ ഞാൻ പരാജയപ്പെട്ടാൽ അത് അങ്ങയുടെ തോൽവിയല്ലേ? ഇത് അങ്ങേക്ക് വലിയ അപമാനമാണ്. പ്രപഞ്ചത്തിന്റെ നാഥനായ അങ്ങേക്ക് എങ്ങനെ ഗണേശദേവന്റെ പിൻവശത്ത് പോയി ഇരിക്കാൻ സാധിക്കും? ആ രാത്രിയിൽ ഭഗവാൻ ജഗന്നാഥൻ രാജാവിന്റെ ഉറക്കത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, വിഷമിക്കണ്ട, കാഞ്ചി രാജാവിനോട് സൈന്യത്തോട് യുദ്ധം ചെയ്യാൻ വീണ്ടും പോവുക. ഈ സമയം യുദ്ധത്തിൽ ഞാൻ നിങ്ങളെ വ്യക്തിപരമായി സഹായിക്കും. രാജാവ് ഉണർന്നു ഭഗവാനിൽ നിന്ന് കാര്യങ്ങൾ ശരിയാക്കാമെന്ന സൂചന ലഭിച്ചത് അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നി. അത് കാഞ്ചി രാജാവുമായി വീണ്ടും യുദ്ധം ചെയ്യാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ ഇവിടെ യുദ്ധത്തിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ്? ജഗന്നാഥനെ ആ ഗണേശന്റെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ പുറകിൽ കൊണ്ടുവയ്ക്കുമെന്ന് പറയുന്നത് അല്ലെ.
ആ ബ്രഹ്മസമിതിയിലെ ബ്രഹ്മാവ് പറഞ്ഞു, യത്പാദ പല്ലവ യുഗം വിദിതായ കുംഭദ്വന്ദ്വേ പ്രണാമ സമയേസ ഗണാധിരാജ വിഘ്നാൻ വിഹന്തു മലമസ്യ ജഗത്രയസ്യ ഗോവിന്ദമാദി പുരുഷം തമാം ഭജം. മൂന്ന് ലോകങ്ങളിലുള്ള വിഘ്നങ്ങളും തീർക്കാൻ തുമ്പിക്കൈയും കുംഭവുമുള്ള ഗണേശൻ ആരുടെ പാദങ്ങളാണോ പിടിച്ചിട്ടുള്ളത്, ആ ഗോവിന്ദന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് നമസ്കരിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നു അല്ലെ. അപ്പോഴേ ആ എന്താണ് ഗണേശൻ പോലും നമസ്കരിക്കുന്നതാണ് ആ ഭഗവാന്റെ പാദങ്ങൾ അല്ലെ. ആ ഭഗവാൻ എങ്ങനെ ആ ഗണേശന്റെ പുറകിൽ പോയി നിൽക്കുമല്ലേ. അപ്പൊ അത് ഭഗവാന്റെ തന്നെ പരാജയമല്ലേ എന്ന് ഇവിടെ പറയുന്നു. പുരുഷോത്തമ ദേവരാജാവ് രണ്ടാം തവണയും യുദ്ധം ചെയ്യാനായി കാഞ്ചിയിലേക്ക് യാത്ര ആരംഭിച്ചു. ഇത്തവണ ജഗന്നാഥനും ബലരാമനും അദ്ദേഹത്തിന് വേണ്ടി പോരാടാൻ വ്യക്തിപരമായി അദ്ദേഹത്തോടൊപ്പം പോയി. പട്ടാളക്കാരനായി വേഷമിട്ട ജഗന്നാഥൻ കറുത്ത കുതിരപ്പുറത്തും ബലദേവൻ വെള്ളക്കുതിരയിലും കയറി. വൈശാഖത്തിലെ വേനൽക്കാല മാസമായതിനാൽ കാലാവസ്ഥ വളരെ ചൂടായിരുന്നു. അവർ ചിലിക തടാകം കടന്നുപോയപ്പോൾ ദാഹം തോന്നി. വൃദ്ധയായ ഒരു സ്ത്രീ തലയിൽ ഒരു കലം സംഭാരം ചുമന്നു വരുന്നത് അവർ ശ്രദ്ധിച്ചു. അവരുടെ പേര് മണിക എന്നായിരുന്നു. സംഭാരം വിൽക്കാൻ അങ്ങാടിയിലേക്കുള്ള യാത്രയിലായിരുന്നു. പ്രഭുക്കന്മാർ രണ്ടുപേരും സംഭാരം കുടിക്കാൻ ആഗ്രഹിച്ചു. അവർ വൃദ്ധയെ തടഞ്ഞു തൃപ്തിയാകും വരെ സംഭാരം കുടിച്ചു. അത് കഴിഞ്ഞ് യാത്ര തുടരാൻ അവർ തയ്യാറായി. ജഗന്നാഥനും ബലരാമനും സംഭാരത്തിന് പണം നൽകാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയ വൃദ്ധയായ മണിക അവരെ തടഞ്ഞ് പണം ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിന് പോകുന്ന സൈനികരാണ്, ഞങ്ങളുടെ പക്കൽ പണമില്ല. വൃദ്ധ കരയാൻ തുടങ്ങി. സംഭാരം അവളുടെ ഏക ഉപജീവന മാർഗമായിരുന്നു. വിറ്റുകിട്ടുന്ന പണം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത്. അവൾ ഇത് ജഗന്നാഥനോട് ബലരാമനോട് വിശദീകരിച്ചപ്പോൾ ജഗന്നാഥൻ കുതിരപ്പുറത്ത് നിന്ന് വിരലിൽ കിടന്ന ഒരു സ്വർണ്ണ മോതിരം മണികയ്ക്ക് നൽകി പറഞ്ഞു, സ്വീകരിക്കൂ. കുറച്ചു സമയത്തിനകം നമ്മുടെ രാജാവ് ഈ വഴിയിലൂടെ കടന്നു പോകും. അദ്ദേഹം വരുമ്പോൾ ഈ മോതിരം കൊടുത്ത് സംഭാരത്തിന് പണം തരാൻ ആവശ്യപ്പെടുക. അദ്ദേഹം തരും. മനസ്സോടെ വൃദ്ധ മോതിരം സ്വീകരിച്ചു. സഹോദരന്മാർ യുദ്ധത്തിനുള്ള യാത്ര തുടങ്ങി. വൃദ്ധയായ മണിക രാജാവിന്റെ വരവിനായി പാതയരികിൽ നിന്നു. കുറച്ച് സമയത്തിന് ശേഷം രാജാവ് സൈന്യവുമായി അടുത്തു വരുന്നത് അവൾ കണ്ടു. മണിക രാജാവിനെ തടഞ്ഞു നിർത്തി പറഞ്ഞു, നിങ്ങളുടെ 2 സൈനികർ കുതിരപ്പുറത്ത് ഈ വഴി വന്നിരുന്നു. ഒരാൾ കറുത്ത കുതിരയിലും മറ്റേയാൾ വെളുത്ത കുതിരയിലും ആയിരുന്നു. അവർ സഹോദരന്മാരെ പോലെ തോന്നിച്ചു. അവർ എന്റെ സംഭാരം കുടിച്ചു, പക്ഷേ അതിന് നൽകാൻ പണമില്ലായിരുന്നു. അവൾ കൈപ്പത്തി തിരിച്ച് രാജാവിന് സ്വർണ്ണ മോതിരം കാണിച്ചു. നിങ്ങൾക്ക് നൽകാനായി അവർ ഈ മോതിരം എനിക്ക് തന്നു. ഈ മോതിരത്തിന് പകരമായി സംഭാരത്തിന്റെ പണം ചോദിക്കാൻ അവർ എന്നോട് പറഞ്ഞു. എന്റെ കുടുംബത്തെ പരിപാലിക്കുന്നതിനായി ദയവായി ഈ മോതിരം എടുത്ത് സംഭാരത്തിന്റെ വില എനിക്ക് തരൂ. രാജാവ് മോതിരം കണ്ടപ്പോൾ വളരെ ആശ്ചര്യപ്പെട്ടു. ഇതൊരു സാധാരണ സ്വർണ്ണ മോതിരമല്ല, ജഗന്നാഥന്റെ വജ്രമോതിരം. വാഗ്ദാനം പാലിക്കാനായി 2 പേരും സൈനികരുടെ രൂപത്തിൽ കാഞ്ചിയിലേക്ക് പോയിരുന്നു എന്ന് അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. തന്റെ വിജയം ഉറപ്പാണെന്ന് മനസ്സിലാക്കിയ രാജാവ് വളരെ സന്തുഷ്ടനായി. അദ്ദേഹം മണികയോട് പറഞ്ഞു, ജഗന്നാഥനെയും ബലരാമനെയും കാണാനും അവർക്ക് സംഭാരം നൽകി അവരെ സേവിക്കാനും കഴിഞ്ഞ നിങ്ങൾ ഭാഗ്യവതിയാണ്. ഭഗവാൻ ആവശ്യപ്പെട്ടതുപോലെ ഞാൻ തീർച്ചയായും പ്രതിഫലം നൽകും. ഭഗവാൻ ജഗന്നാഥനും ബലദേവനും തന്റെ സൈന്യത്തിൽ യുദ്ധം ചെയ്തത് രാജാവിന് വളരെ അഭിമാനം തോന്നി. രാജാവ് മണികൾക്ക് സുഖമായി ജീവിക്കാനായി നിരവധി ഗ്രാമങ്ങളുടെ ഉടമസ്ഥാവകാശം നൽകി. ജഗന്നാഥനും ബലദേവനും സംഭാരം സേവിച്ച ഗ്രാമത്തെ മണിപടന എന്ന് രാജാവ് പേരിട്ടു. ഈ ഗ്രാമം ഒറീസയിലാണ്. രാജാവ് കാഞ്ചിയിലേക്ക് നീങ്ങി. ഇരു സൈന്യങ്ങളും തമ്മിൽ വലിയ യുദ്ധം നടന്നു. കാഞ്ചി രാജാവിന്റെ സൈനികർ പുരുഷോത്തമദേവന്റെ സൈന്യത്തിൽ 2 പുതിയ സൈനികരെ കണ്ടു. ഒരാൾ കറുത്ത കുതിരപ്പുറത്തും ഒരാൾ വെളുത്ത കുതിരപ്പുറത്തും സഫാരി ചെയ്യുകയായിരുന്നു. ഈ 2 സൈനികരും വളരെ ശക്തമായി പോരാടി. അവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. കാഞ്ചി രാജാവിന്റെ സൈന്യത്തിൽ നിന്നുള്ള നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. കാഞ്ചിയിലെ രാജാവ് പരാജയപ്പെട്ടു. കാഞ്ചി രാജാവിന് പകരം പത്മാവതി രാജകുമാരിയെ പുരുഷോത്തമദേവൻ ബന്ധിച്ചു. രാജകുമാരിയുമായുള്ള വിവാഹം റദ്ദാക്കിയതിന്റെ പ്രതികാരമായി അവളെ ഒരു ചണ്ടാളിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ പദ്ധതിയിട്ടു. തന്റെ മന്ത്രിയെ വിളിച്ച് പത്മാവതി രാജകുമാരിയെ വിവാഹം കഴിക്കാൻ ഒരു ചണ്ടാല ബാലനെ അന്വേഷിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജാവിൽ നിന്ന് ഈ വാർത്ത കേട്ടപ്പോൾ എല്ലാവർക്കും വളരെ സങ്കടം തോന്നി. പുരുഷോത്തമദേവ രാജാവിനോട്
കുമാരിക്ക് യഥാർത്ഥ ഇഷ്ടമായിരുന്നു. തന്റെ പിതാവിന്റെ പ്രവൃത്തികളുടെ പ്രതികാരത്തിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്ന് അവൾക്ക് അറിയാമായിരുന്നു. എന്നാൽ പുരുഷോത്തമ രാജാവിന്റെ മന്ത്രി വളരെ ബുദ്ധിമാനായിരുന്നു. രാജകുമാരിയെ വിവാഹം കഴിക്കാൻ അനുയോജ്യനായ ചണ്ടാളബാലനെ കണ്ടെത്താൻ കുറച്ച് സമയമെടുക്കുന്നതിനാൽ ക്ഷമയോടെ കാത്തിരിക്കാൻ അദ്ദേഹം രാജാവിനോട് പറഞ്ഞു. ഇതിനിടയിൽ മന്ത്രി പത്മാവതിയെ കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ അഭയം നൽകി. പത്മാവതി രാജകുമാരി ഒറീസയിലെ രാജ്ഞിയാകാൻ കഴിയാത്തത് നിർഭാഗ്യകരമായി തോന്നി. രാജാവിന്റെ പരിചാരികയാവാൻ പോലും കഴിയില്ല എന്ന് തോന്നി. തന്റെ കഷ്ടപ്പാടുകൾക്ക് അവസാനമില്ലെന്ന് അവർക്ക് തോന്നി. രഥയാത്രാ ദിവസം ആസന്നമായിരുന്നു. ഉത്സവത്തിനായി ആയിരക്കണക്കിന് ആളുകൾ പുരിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. മാത്രമല്ല പ്രദേശത്തെ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. എന്നാൽ പത്മാവതി രാജകുമാരി ഒരു ചണ്ടാലനുമായി വരാതിരിക്കുന്ന വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചു ദുഃഖിതയായി ഒരു ദിവസം മന്ത്രി പത്മാവതിയോട് പറഞ്ഞു, ഇന്ന് കുമാരിയുടെ വിവാഹ ദിനമായതിനാൽ ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ധരിക്കണം. ഇത് കേട്ടയുടനെ ജീവിതകാലം മുഴുവൻ ഒരു ചണ്ടാലിന്റെ വീട്ടിൽ കഴിയേണ്ടി വരുമെന്ന് ഓർത്ത് പത്മാവതി കരയാൻ തുടങ്ങി. ദയവായി പത്മാവതി രാജകുമാരി വിഷമിക്കേണ്ട, ജഗന്നാഥനെ ആശ്രയിക്കുക എന്ന് മന്ത്രി അവളെ സമാധാനിപ്പിച്ചു. ജഗന്നാഥൻ നിങ്ങളെ സഹായിക്കും. എല്ലാ സ്ത്രീകളും പത്മാവതിയെ വളരെ മനോഹരമായി അലങ്കരിച്ചു. മന്ത്രിക്കൊപ്പം അവൾ ഒരു പല്ലക്കിൽ കയറി. രഥയാത്രാ ദിനമായതിനാൽ തെരുവുകൾ നിറഞ്ഞു. ജഗന്നാഥൻ, ബലദേവ, സുഭദ്രാദേവി എന്നിവർ ഇതിനകം അവരുടെ രഥങ്ങളിൽ ഇരുന്നു. ആയിരക്കണക്കിന് ആളുകൾ തെരുവുകളിൽ അണിനിരുന്നു. നാമസങ്കീർത്തനത്തിന്റെ ശബ്ദം വായുവിൽ നിറഞ്ഞു. ഭക്തർ മൃദംഗവും കർത്താളും കൊട്ടുകയും ശംഖൂതുകയും ചെയ്തു. രഥയാത്ര ആരംഭിക്കാൻ എല്ലാം തയ്യാറായിരുന്നു. പുരി രാജാവ് ജഗന്നാഥന്റെ രഥത്തിന്റെ മുൻവശത്തേക്ക് നടന്നു. ഭഗവാന്റെ പ്രതിക്കായി രാജപാത വൃത്തിയാക്കാൻ ഒരു സ്വർണ്ണച്ചൂട് കയ്യിൽ കരുതി. അദ്ദേഹം വളരെ സന്തോഷത്തോടെ വൃത്തിയാക്കാൻ തുടങ്ങി. ഹൃദയം ജഗന്നാഥന്റെ ഭക്തിയാൽ നിറഞ്ഞു. പുരുഷോത്തമദേവൻ തൂത്തുവാരൽ വൃത്തിയാക്കിയപ്പോൾ മന്ത്രി പത്മാവതി രാജകുമാരിയെ രാജാവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. വളരെ ബുദ്ധിപൂർവ്വം അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ പ്രിയ രാജാവേ, രാജകുമാരിക്ക് അനുയോജ്യനായ ഒരു ചണ്ടാലിനെ കണ്ടെത്തുവാൻ ക്ഷമ കാണിക്കാൻ ഞാൻ അങ്ങയോട് ആവശ്യപ്പെട്ടിരുന്നു. അവളുടെ ഭർത്താവാകാൻ അനുയോജ്യൻ എന്ന് കരുതുന്ന ഒരു ചണ്ടാളിനെ ഞാൻ കണ്ടെത്തി എന്ന് അങ്ങയോട് പറയാൻ വന്നതാണ്. രാജാവ് തന്റെ മന്ത്രിയോട് പറഞ്ഞു, വളരെ നല്ലത്. പക്ഷെ ഇന്ന് രഥയാത്ര ആയതിനാൽ എനിക്കിതിന് സമയമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ചെയ്യുക. മന്ത്രി രാജാവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പക്ഷെ എന്റെ പ്രിയ രാജാവ്, ഞാൻ തെരഞ്ഞെടുത്ത ചണ്ടാളൻ അങ്ങാണ്. രാജാവ് തന്റെ മന്ത്രിയെ അത്ഭുതത്തോടെ ഒരു ചെറുപുഞ്ചിരിയോടെ നോക്കി. മന്ത്രി തുടർന്നു, അങ്ങ് ഇന്ന് ഒരു ചണ്ടാലനാണ്. പത്മാവതി രാജകുമാരിയുടെ വിവാഹം ചണ്ടാലിനോട് സജ്ജീകരിക്കാൻ അങ്ങ് എനിക്ക് നിർദ്ദേശം നൽകി. അതിനാൽ ഞാൻ അങ്ങയെ തെരഞ്ഞെടുത്തു. മന്ത്രി പത്മാവതി രാജകുമാരിയോട് പുരുഷോത്തമദേവനെ പൂമാല അണിയിക്കാൻ ആജ്ഞാപിച്ചു. രാജാവ് സന്തോഷത്തോടെ പൂമാല സ്വീകരിച്ച് മന്ത്രിയുടെ ബുദ്ധി ചാതുര്യത്തെ പ്രശംസിച്ചു. പത്മാവതി രാജകുമാരിക്ക് ആശ്വാസമായി. തനിക്ക് വളരെയധികം ഇഷ്ടമുള്ള അതേ സമയം തന്നെ അന്തസ്സോടെ പരിപാലിക്കാൻ കഴിയുന്ന ആളെ വിവാഹം കഴിച്ചതിൽ സന്തോഷിച്ചു. അപ്പോ നേരത്തെ ആ കാഞ്ചിയിലെ രാജാവ് പറഞ്ഞത് ഒരു ചണ്ടാളന്റെ പ്രവൃത്തിയാണ് ആ രാജപാതയൊക്കെ വൃത്തിയാക്കുന്നത് അല്ലെ. അപ്പൊ ഇപ്പൊ രാജാവ് തന്നെയാണ് ആ പാത വൃത്തിയാക്കുന്നത്. അതുകൊണ്ട് രാജാവ് ഇപ്പോഴും ചണ്ടാളനാണ്. അതുകൊണ്ട് ആ ചണ്ടാളിനെ വിവാഹം കഴിച്ചല്ലേ. മന്ത്രി അത്രയും ബുദ്ധിമാനായിരുന്നു. കാഞ്ചി രാജാവ് നിശ്ചയിച്ച വ്യവസ്ഥകൾ അനുസരിച്ച് ഗണേശദേവന്റെ വിഗ്രഹം പുരിയിലേക്ക് കൊണ്ടുവന്ന് ജഗന്നാഥ ക്ഷേത്രത്തിന് പിന്നിലുള്ള ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഇന്നും അതേ ഗണേശൻ ദേവന്റെ വിഗ്രഹം അവിടെയുണ്ട്. ഇന്നും രഥയാത്ര ഉത്സവം ആരംഭിക്കുന്നതിന് മുമ്പ് പുരിയിലെ രാജാവ് ജഗന്നാഥ രഥത്തിന് മുന്നിൽ രാജപാത വൃത്തിയാക്കുന്നു. ഗംഭീരയിൽ ആരാധന നടത്തുന്ന ശ്രീ ശ്രീ രാധാകാന്ത വിഗ്രഹങ്ങളെയും കാഞ്ചീപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. ജഗന്നാഥ ക്ഷേത്രത്തിലും വളരെ ഇവരെ ആരാധിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ജഗന്നാഥന്റെ ശ്രീകോവിലിനും നൈവേദ്യം തയ്യാറാക്കുന്ന മുറിക്കുമിടയിലുള്ള ഒരു കോവിലാണ് ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത്. ജഗന്നാഥ ക്ഷേത്ര പാചകക്കാർ ഭഗവാനായി ധാരാളം നല്ല ഭക്ഷണപദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നതിൽ വിദഗ്ധരാണ്. ശ്രീ ശ്രീ രാധാകാന്തൻ ക്ഷേത്രത്തിൽ താമസിക്കാനെത്തിയ ശേഷം ജഗന്നാഥൻ നല്ല വസ്തുക്കൾ തനിക്ക് നൽകുന്നതിന് കണ്ടെത്തി. നൈവേദ്യം തയ്യാറാക്കിയ മുറിയിൽ നിന്നും പുറത്തു പോയതിനു ശേഷം ജഗന്നാഥന്റെ ശ്രീകോവിലിൽ എത്തിക്കുന്നതിന് മുമ്പേ ആരോ ഇത് എടുക്കുകയായിരുന്നു. അതിന് കൊണ്ടുവന്ന പ്രസാദൊക്കെ ആരാ കഴിക്കുന്നത്? രാധാകൃഷ്ണന്മാരെ കഴിക്കുന്നല്ലേ. ശ്രീ ശ്രീ രാധാകാന്ത വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് നിവേദ്യമുറിയിൽ തയ്യാറാക്കിയതെല്ലാം ഭക്ഷിക്കുന്നതായി ജഗന്നാഥൻ കണ്ടെത്തി. വിഗ്രഹങ്ങളെ ക്ഷേത്രത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ ജഗന്നാഥൻ പൂജാരികളോട് നിർദ്ദേശിച്ചു. ഭഗവാന്റെ കൽപ്പന പ്രകാരം ഈ വിഗ്രഹങ്ങളെ കാശി മിശ്രയുടെ വീട്ടിൽ സൂക്ഷിച്ചു. ഇപ്പോൾ അത് ഗംഭീര എന്നറിയപ്പെടുന്നു. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു 18 വർഷം താമസിച്ച് ശ്രീ ശ്രീ രാധാകാന്ത വിഗ്രഹങ്ങളെ ആരാധിച്ചു. ജഗന്നാഥന് ധാരാളം പ്രസാദം വേണം അല്ലെ. അപ്പൊ ജഗന്നാഥന് കൊണ്ടുവന്ന ആ നിവേദ്യമൊക്കെ ആരാ കഴിക്കുന്നത്? രാധാകൃഷ്ണന്മാർ തന്നെ പകുതിക്ക് വെച്ചിട്ട് ആ കിച്ചണിൽ വെച്ചിട്ട് തന്നെ കഴിക്കുന്നു അല്ലെ.
ജഗന്നാഥനൊന്നും കിട്ടാതെ കൊണ്ട് ജഗന്നാഥൻ അവരോട് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി ഇതാക്കിണ്ടായി അല്ലെ. ഇതുപോലെ തന്നെ ഒരു ലീല മായാപൂരിൽ നടന്നിട്ടുണ്ടായിരുന്നു. മായാപൂരിൽ അവിടെ ജഗന്നാഥ്, ബലദേവ്, സുഭദ്ര എന്നിവരുടെ അടുത്ത് ഗോവർദ്ധനം ഉണ്ടായിരുന്നു. ഗിരിരാജ് ഗോവർദ്ധൻ. അപ്പൊ അവർക്ക് ഗിരിരാജ് ഗോവർദ്ധൻ അവിടെ വന്നിട്ട് ഗിരിരാജിന് കുറേ പ്രസാദം വേണം അല്ലെ. നമ്മള് ഗോവർദ്ധന പൂജക്കൊക്കെ കാണാൻ ധാരാളം അന്നക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ സമർപ്പിക്കും അല്ലെ. അപ്പൊ ആ ഗിരിരാജ് വന്നിട്ട് എല്ലാം കഴിക്കുന്നതുകൊണ്ട് ജഗന്നാഥന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഗിരിരാജിനെ അവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മായാപൂരിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോ അവിടെ അവിടെ ഗോവർദ്ധൻ, ഗിരിധാരി ഗോവർദ്ധൻ, ആ ഗോവർദ്ധന ശില ഇപ്പോഴും നമ്മുടെ മായാപൂരിലെ ISKCON ടെമ്പിളിലുണ്ട്. അപ്പൊ ആ ജഗന്നാഥന്റെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന്. ജഗന്നാഥനൊന്നും ലഭിക്കുന്നില്ല. ആ ഗോവർദ്ധനം നിവേദ്യങ്ങൾ വെക്കുമ്പോൾ എല്ലാം ഗോവർദ്ധനം തന്നെ കഴിക്കുന്നു. അതുകൊണ്ട് ഗോവർദ്ധനത്തിന് ഇവിടുന്ന് മാറ്റണമെന്ന് ജഗന്നാഥൻ തന്നെ പറയുന്നുണ്ടായി. പിന്നെ താലിച്ച മഹാപത്ര സംവാദം എന്ന് പറഞ്ഞിട്ട് ഒരു ലീലയെ കുറിച്ചിട്ട് അതുകൂടി നമുക്ക് വേഗത്തിൽ ചർച്ച ചെയ്യാം. പുരിയിൽ താലിച്ച മഹാപത്ര എന്ന ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ജഗന്നാഥ സ്വാമിയുടെ പൂജാരിമാരിൽ ഒരാളായ അദ്ദേഹം എല്ലാ വേദങ്ങളിലും പുരാണങ്ങളിലും അഗാധ പാണ്ഡിത്യമുള്ള ഒരു വിദഗ്ധനായിരുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും വളരെയധികം ശുദ്ധിയോടും ശ്രദ്ധയോടും കൂടി തന്റെ സാധനകൾ അനുഷ്ഠിക്കുന്ന ആളായിരുന്നു. അദ്ദേഹം എളിമയുള്ളവനും ശാന്തനും എല്ലാ ഭക്തർക്കും വളരെ പ്രിയപ്പെട്ടവനുമായിരുന്നു. വിശക്കുന്നവർക്കും പാവപ്പെട്ടവർക്കും എല്ലായ്പ്പോഴും പ്രസാദം നൽകുന്ന അദ്ദേഹം കൃഷ്ണകഥകൾ കേൾക്കാൻ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. രാവിലെയും രാത്രിയും ഭഗവാൻ ജഗന്നാഥന്റെയും ബലദേവ് സുഭദ്രയുടെയും സേവനത്തിൽ അദ്ദേഹം പൂർണ്ണമായിട്ട് മുഴുകി. ഈ മൂർത്തികൾ അദ്ദേഹത്തിന്റെ എല്ലാമായിരുന്നു. ഒരു ദിവസം രാജാവ് തന്റെ പരിചാരകന്മാരുടെ അകമ്പടിയോടെ പുരീധാമിൽ ദർശനത്തിനായി എത്തി. സിംഹദ്വാര വാതിലിലൂടെ അദ്ദേഹം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ജഗന്നാഥ സ്വാമിയുടെ ദർശനത്തിനായി രാജാവ് വരുന്നുണ്ടെന്ന വിവരം താലിച്ച മഹാപത്രയെ അറിയിക്കാൻ ചില പൂജാരിമാർ ഓടി വന്നു. രാജാവിന് ശരിയായ ദർശനം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനായി താലിച്ച മഹാപത്ര ഭഗവാന്റെ മുറിയിലേക്ക് കൂടി എത്തി. എന്നാൽ ഭഗവാന് പുഷ്പമാലകൾ ചാർത്തിയിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സാധാരണയായി രാജാവ് ക്ഷേത്രത്തിൽ വരുമ്പോൾ ഭഗവാന്റെ മഹാപ്രസാദമായ പൂമാലകൾ ചോദിക്കുമായിരുന്നു. രാജാവിന് ജഗന്നാഥ പ്രസാദം നൽകാനാവില്ലെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അപമാനകരമാണെന്ന് മനസ്സിലാക്കിയ മോഹപത്ര വളരെയധികം ആശങ്കാകുലനായി. ഒടുവിൽ അദ്ദേഹം തന്റെ കഴുത്തിൽ നിന്ന് ഒരു പുഷ്പമാല എടുത്ത് ജഗന്നാഥന് ധരിപ്പിച്ചു. രാജാവ് ശ്രീകോവിലിന് മുന്നിൽ വന്ന് ജഗന്നാഥ് ഭഗവാന്റെ ബലദേവ് സുഭദ്രയുടെയും ദർശനമെടുത്തു. പതിവ് പോലെ ദർശനം കഴിഞ്ഞ ശേഷം രാജാവ് പൂജാരിയോട് ചോദിച്ചു, എനിക്ക് പൂമാലകൾ പ്രസാദമായി. പൂജാരി കൈ കഴുകി ഭഗവാന്റെ കണ്ടത്തിൽ നിന്നും പുഷ്പമാല എടുത്ത് പ്രസാദമായി രാജാവിന് കൈമാറി. രാജാവ് വളരെ വിനയത്തോടും ഭക്തിയോടും കൂടി പ്രസാദം സ്വീകരിക്കുകയും തുടർന്ന് കൊട്ടാരത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇവിടെ ജഗന്നാഥനെ കാണാൻ വന്നിട്ട് രാജാവിന് എല്ലാ ദിവസവും പൂമാല കൊടുക്കണം അല്ലെ. അന്ന് പൂമാല ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ പൂജാരിയുടെ കഴുത്തിലുള്ള പൂമാല തന്നെ ആ ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തുകയുണ്ടായി അല്ലെ. പൂജാരിമാർക്കൊക്കെ കാണാൻ വലിയ നീളമുള്ള മുടിയൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പോ രാജാവിന് മുടിയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കിനി അതിന് ബാക്കി വരുന്ന ലീലയിൽ കാണാൻ സാധിക്കും. പുഷ്പമാല വളരെ മനോഹരമായിരുന്നു. വളരെയധികം സുഗന്ധമുള്ള വെളുത്ത നിറമുള്ള ഒരു പ്രത്യേക പുഷ്പമായ ജൂയി പുഷ്പം കൊണ്ട് ഈ മാല തയ്യാറാക്കിയത്. രാജാവ് സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ പുഷ്പമാലയെ കണ്ണിമ വയ്ക്കാതെ നോക്കുകയും പെട്ടെന്നൊരു നീണ്ട കറുത്ത മുടി കണ്ടെത്തുകയും ചെയ്തു. അദ്ദേഹം വിചാരിച്ചു, ഇത് വളരെ വിചിത്രമാണ്. ഈ മുടി അങ്ങനെ മാലയിൽ ഉണ്ടാകാനിടയെ ജഗന്നാഥന്റെ ശിരസിൽ ഒരു മുടികളും ഇല്ലല്ലോ. ഈ ബ്രാഹ്മണൻ പുഷ്പമാല സ്വന്തം ശിരസിൽ നിന്നെടുത്ത് ജഗന്നാഥ് ഭഗവാന് ധരിച്ചിട്ടുണ്ടാവണം. എന്നിട്ട് ഭഗവാന്റെ പ്രസാദമാണെന്ന് എന്നോട് പറഞ്ഞ് എനിക്ക് നൽകിയിരിക്കണം. രാജാവ് വളരെ അസ്വസ്ഥനാവുകയും മഹാപത്രയെ തന്റെ മുന്നിൽ ഹാജരാക്കാൻ അദ്ദേഹം ഉടനെ ഉത്തരവിടുകയും ചെയ്തു. മോഹപത്രയെ രാജാവിന്റെ മുന്നിൽ കൊണ്ടുവന്നപ്പോൾ രാജാവ് കോപത്തിൽ വിറക്കുകയും പാമ്പിനെ പോലെ ചീറ്റുന്നതായി കണ്ടു. രാജാവ് പറഞ്ഞു, ഞാൻ ഭഗവാന്റെ മാലയിൽ ഒരു മുടി കണ്ടെത്തുകയുണ്ടായി. ഭഗവാൻ എപ്പോഴാണ് ശിരസിൽ മുടി വളർത്താൻ തുടങ്ങിയത് എന്ന് താങ്കൾ എന്നോട് പറയുക. താങ്കൾ സത്യം പറയുക, അല്ലാത്ത പക്ഷം മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. മഹാപത്ര ഭയന്ന് വിറച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ദയവായി എന്നെ രക്ഷിക്കണേ ഭഗവാനെ. ഈ രാജാവ് വളരെ കർക്കശക്കാരനാണെന്ന് എനിക്കറിയാം. ഏതരം ശിക്ഷയാണ് എനിക്ക് നൽകുന്നതെന്ന് ആർക്കറിയാം. ഞാൻ നുണ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ശിക്ഷയിൽ നിന്നും സ്വയം രക്ഷപ്പെടുന്നതാണ് നല്ലത്. അദ്ദേഹം രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു, അതെ, അത് സത്യമാണ്. കുറച്ചു കാലമായി ഭഗവാൻ മുടി വളർത്തുന്നുണ്ട്. അപ്പോൾ രാജാവ് പറഞ്ഞു, നാളെ രാവിലെ ഞാൻ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരും. ഭഗവാൻ അദ്ദേഹത്തിന്റെ ശിരസിൽ മുടി വളർത്തിയിട്ടുണ്ടെന്ന് താങ്കൾ സ്വകാര്യമായി എനിക്ക് കാണിച്ചു തരണം. അത് ശരിയാണെങ്കിൽ താങ്കൾക്ക് എല്ലാം മംഗളകരമായി ഭവിക്കും. എന്നാൽ താങ്കൾക്ക് ഭഗവാന്റെ ശിരസിലെ മുടി എനിക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞില്ലെങ്കിലോ, അപ്പോൾ താങ്കളെ ഞാൻ എന്റെ നാട്ടിൽ നിന്ന് പുറത്താക്കും. ആരെയെങ്കിലും ശിക്ഷിക്കുന്നതിൽ ഞാൻ എത്രമാത്രം കർക്കശക്കാരനാണെന്ന് താങ്കൾക്കറിയാമല്ലോ. ആ രാജാവിന് മുടിയില്ല. അദ്ദേഹം തലയൊക്കെ മുണ്ടനം ചെയ്തത്. അപ്പൊ രാജാവിന്റെ തലയിൽ നിന്നല്ല വന്നിട്ടില്ല, അല്ലെ, ജഗന്നാഥന്റേതാണെന്നാണ് ഇപ്പോ ഇവിടെ പൂജാരി പറയുന്നത്. അത് കാണണമെന്ന് പറഞ്ഞു. താലിച്ച മഹാപാത്ര ക്ഷേത്രത്തിലേക്ക് മടങ്ങി വരികയും ഭഗവാന്റെ സേവനങ്ങൾ മുഴുകുകയും ചെയ്തു.
സേവനങ്ങളാലും പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ആയുധധാരിയായ മഹാപ്രഭു, എനിക്ക് ഭഗവാനോട് എന്താണ് കൂടുതൽ പറയാൻ കഴിയുക? എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാരന് താങ്കൾ ഇത്രയും വലിയ സ്ഥാനമാനങ്ങൾ നൽകി. എനിക്ക് ഈ സ്ഥാനമാനങ്ങൾ നൽകിയും ഞാൻ കുറ്റം ചെയ്യുകയും ചെയ്തതിന്റെ ഫലമായി ഇപ്പോൾ അങ്ങയുടെ തീരുമാനം സംശയാസ്പദമായിരിക്കുന്നു. ഒരാൾ നായയെ സ്നേഹിക്കുകയും ചുംബിക്കുകയും അല്ലെങ്കിൽ പാമ്പിനെ അമൃത തന്നെ നൽകിയാലും ഒരു സമയത്ത് അവർ തീർച്ചയായും വിഷം ചെയ്യും. എന്നെ പോലുള്ള ഒരു പാപിയായ ഒരാൾ ഒരിക്കലും ഭഗവാനെ സേവിക്കാൻ യോഗ്യനല്ല. ബ്രഹ്മാവും ശിവനും ശിരസിൽ വയ്ക്കുന്ന അങ്ങയുടെ പാദപത്മങ്ങൾ, ലക്ഷ്മി ദേവി നിരന്തരം സേവിക്കുന്ന ആ പാദപത്മങ്ങൾ, 3 ലോകങ്ങളും പരിശുദ്ധീകരിച്ച് ശിവൻ ശിരസിൽ വഹിക്കുന്ന ഗംഗാജലം കഴുകുന്ന ആ പത്മപാദങ്ങൾ, ശ്രീ ശുഗമഹർഷി, സനക, സനാതന, സനന്ദന കുമാരന്മാർ എന്നിവർക്ക് പോലും അപൂർവമായി ദർശനം ലഭിക്കുന്ന ആ പാദപത്മങ്ങൾ, മഹാന്മാരായ എല്ലാ ദേവന്മാരും സേവിക്കുന്ന ആ പാദപത്മങ്ങൾ, എല്ലാ മഹാനായ യോഗികളും ധ്യാനിക്കുന്ന ആ പാദപത്മങ്ങൾ, ഞാനൊരു സാധാരണ മനുഷ്യ ശരീരം എടുത്തിട്ടും ആ പാദപത്മങ്ങളെ സേവിക്കാൻ എനിക്ക് അവസരമുണ്ടായി. ഞാൻ ഒരു പ്രാണിയേക്കാൾ അപരാധിയാണ്. ഈ മഹത്തായ സേവനത്തിന് എനിക്ക് ഒട്ടും അർഹതയില്ല. എന്റെ ഭഗവാനെ, അങ്ങ് ഭാവഗ്രാഹിയാണ്. ഞാനൊരു അഹങ്കാരിയായ സാധാരണക്കാരനുമാണ്. ഞാൻ മുഖസ്തുതിയാൽ വളരെയധികം മയങ്ങിപ്പോയി. എനിക്ക് ഭഗവാനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആയതിനാൽ ഞാൻ ഇത്തരം പാപപ്രവൃത്തികൾ ചെയ്തു. എന്റെ തലയിൽ നിന്നും പൂമാലയെടുത്ത് ഭഗവാന്റെ ശിരസിൽ ഇടാൻ ഞാൻ ധൈര്യം കാണിച്ചു. ഇപ്പോൾ ഇത് പറയാൻ ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഈ ഹരേ കൃഷ്ണ. സോറി, അതിൽ നെറ്റ്വർക്ക് ചെറിയ പ്രശ്നമായിട്ടാണ്. സോറി. അപ്പോ അവസാനമായിട്ട് ഉണ്ടായിരുന്നല്ലേ, അതുകൊണ്ട് വായിച്ചിട്ട് വേഗത്തിൽ നിർത്താം. ഇപ്പോൾ 8 മണിക്ക് ശ്രീമദ് ഭാഗവതം ക്ലാസ് ഇംഗ്ലീഷിലുണ്ട്, അതുകൊണ്ട് സോറി. ഓക്കെ, നമ്മള് അവിടെ എത്തിയ ഞാനിങ്ങനെ ധൈര്യം കാണിച്ചു അല്ലെ, ഭഗവാൻ തന്റെ ശിരസിലിട്ടിട്ടുള്ള പൂമാല എടുത്ത് ഭഗവാന്റെ ശരീരത്തിൽ അണിയിച്ചു അല്ലെ. അതുകൊണ്ട് ഇപ്പോൾ ഇത് പറയാൻ ഇവിടെ തന്നെയുണ്ട്. ഈ സമയം കൊണ്ട് അങ്ങയുടെ സുദർശന ചക്രം ഉപയോഗിച്ച് താങ്കൾക്ക് എന്റെ ശിരസ് ഛേദിച്ചിട്ടുണ്ടായിരിക്കണം. ഭഗവാനെ, അങ്ങ് എന്നെ വധിച്ചുകൊള്ളൂ, എനിക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ജീവിച്ചിരുന്നിട്ട് രാജാവിനാൽ ശിക്ഷിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ കൂടുതൽ എന്താണ് ഭഗവാനെ ഞാൻ അങ്ങയോട് പറയുക? അപ്പോഴേക്കും എല്ലായ്പ്പോഴും അങ്ങയുടെ ഭക്തരുടെ ക്ഷേമത്തിൽ ഏർപ്പെടുന്നു. ഭക്തർക്ക് വേണ്ടി താങ്കൾ വളരെയധികം ക്ലേശങ്ങൾ
സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന് തെളിവായി താങ്കൾ ശ്രീവത്സം മറുകായി ചാർത്തിയിരിക്കുന്നു. ഇതിനാൽ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയമില്ല. ഭഗവാൻ വളരെ കരുണയുള്ളവരാണ്. രാത്രിയുടെ അവസാനത്തോടെ രാജാവ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി കനത്ത ശിക്ഷ നൽകുമെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. എനിക്ക് എങ്ങനെ അത് സഹിക്കാൻ കഴിയും? രാജാവ് എന്നെ പിടികൂടുന്നതിന് മുമ്പ് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം മോഹപത്ര വാതിലുകൾ അടച്ച് തന്റെ വസതിയിൽ തിരിച്ചു. ഭഗവാൻ തന്നെ സംരക്ഷിക്കാൻ ഒരുങ്ങുന്നില്ലെങ്കിൽ ആ രാത്രി അവസാനത്തോടെ വിഷം കുടിക്കാനുള്ള പദ്ധതിയുമായി അദ്ദേഹം ഒരു ചഷകത്തിൽ വിഷം തന്റെ കട്ടിലിനടുത്ത് വെച്ചു. എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച് അദ്ദേഹം ഉറങ്ങാൻ പോയി. തന്റെ ഭക്തരുടെ മനസ്സ് നന്നായി മനസ്സിലാക്കുന്ന ആളാണ് ജഗന്നാഥ ഭഗവാൻ. താലിച്ച മഹാപത്ര ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം എത്തുകയും സ്വപ്നത്തിൽ ഭഗവാൻ അദ്ദേഹത്തിന് പ്രത്യക്ഷനാവുകയും ചെയ്തിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഭയപ്പെടുന്നത്? എന്നെ സേവിച്ചതിന് ശേഷം താങ്കൾക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ നീലാചലത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ രാജാവിന് താങ്കളെ എന്ത് ചെയ്യാൻ കഴിയും? 10 ദശലക്ഷം രാജാക്കന്മാർ വന്നാലും അവർക്ക് താങ്കളെ ഉപദ്രവിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് താങ്കൾ രാജാവിനെ ഭയപ്പെടുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് ശിരസിൽ എനിക്ക് മുടിയില്ലെന്ന് കരുതുന്നത്? എന്റെ ശിരസ് കഷണ്ടിയാണോ? എന്റെ ശിരസ് മുടിയുള്ളതാണ്. താങ്കൾക്ക് കാണുന്നില്ലേ? ഭയപ്പെടാതെ നാളെ താങ്കൾ ക്ഷേത്രത്തിൽ പോവുക. എന്റെ തലയിൽ വളരെയധികം മുടിയിഴകൾ ഉള്ളതായി താങ്കൾക്ക് കാണാം. അത് താങ്കൾ രാജാവിനെ കാണിക്കുവാൻ കഴിയും. മോഹപത്ര ഉറക്കമുണർന്നപ്പോൾ തന്റെ അരികിൽ ആരുമില്ലെന്ന് കണ്ട് സ്വപ്നത്തിന്റെ രൂപത്തിൽ വന്ന് ഭഗവാൻ തനിക്ക് അനുഗ്രഹം നൽകിയതാണെന്ന് അദ്ദേഹം കരുതി. രാത്രി അവസാനിക്കുന്നതിനും വളരെ മുമ്പ് അദ്ദേഹം കുളിച്ച് ക്ഷേത്രത്തിൽ വന്നു. അദ്ദേഹം വാതിൽ തുറന്ന് ഭഗവാനെ നോക്കിയപ്പോൾ ഭഗവാന്റെ ശിരസിൽ നീളമുള്ളതും കട്ടിയുള്ളതുമായ കറുത്ത മുടിയിഴകൾ ഉള്ളത് കണ്ട് അദ്ദേഹം വളരെ അത്ഭുതപ്പെട്ടു. മുടി വളരെ നീളമുള്ളതും അദ്ദേഹത്തിന്റെ അരക്കെട്ട് വരെ എത്തി രത്നസിംഹാസനത്തിൽ സ്പർശിച്ചു നിൽക്കുന്നു. ഇത് കണ്ടതിന് ശേഷം മോഹപത്ര വളരെയധികം സന്തോഷിച്ചു. പിന്നെ അദ്ദേഹം ഭഗവാന്റെ സേവനത്തിൽ പൂർണ്ണമായി മുഴുകി. ഇപ്പോൾ രാജാവ് ശിക്ഷിക്കുമെന്ന ഭയത്തിൽ നിന്നും അദ്ദേഹം മോചിതനായി. അതിരാവിലെ രാജാവ് തന്നെ ക്ഷേത്രത്തിൽ വന്ന് മോഹപത്രയോട് ആവശ്യപ്പെട്ടു, ഭഗവാന്റെ ശിരസിലെ മുടി എനിക്ക് കാണിച്ചു തരൂ. അപ്പോൾ മോഹപത്ര ഒട്ടും ഭയപ്പെടാതെ തന്നെ മറുപടി പറഞ്ഞു, ഞാൻ താങ്കളെ കാണിക്കാൻ എന്തിരിക്കുന്നു? താങ്കൾക്ക് ഭഗവാന്റെ അടുത്ത് നിന്ന് അദ്ദേഹത്തിന്റെ ശിരസിൽ മുടിയുണ്ടോ ഇല്ലേ എന്ന് താങ്കൾക്ക് സ്വയം നോക്കാവുന്നതാണ്. രാജാവ് ഭഗവാന്റെ പുറകുവശത്ത് പോയി ഭഗവാന്റെ കറുത്ത് നീളമുള്ള ചുരുണ്ട മുടി അദ്ദേഹത്തിന്റെ അരക്കെട്ട് വരെ എത്തി നിൽക്കുന്നത് കണ്ട് രാജാവ് ആശ്ചര്യപ്പെട്ടു. രാജാവ് പൂജാരിയോട് ചോദിച്ചു, അദ്ദേഹത്തിന്റെ ശിരസിൽ ഈ മുടി എങ്ങനെ ഉറപ്പിച്ചു? താങ്കൾ പശിയുടെ സഹായത്തോടെ കുറച്ച് മുടി ഇവിടെ ഉറപ്പിച്ചു വെച്ചോ? അല്ലെങ്കിൽ ഇത് ഭഗവാൻ വളർത്തിയ യഥാർത്ഥത്തിലുള്ള മുടി തന്നെയാണോ? ഇത് കൃത്രിമമായ മുടിയാണോ അതോ യഥാർത്ഥ മുടിയാണോ എന്ന് താങ്കൾക്ക് സ്വയം പരിശോധിക്കാൻ കഴിയുമെന്ന് മഹാപത്ര പറഞ്ഞു. രാജാവ് ജഗന്നാഥമൂർത്തിയുടെ ശിരസിൽ നിന്നും കുറച്ച് രോമങ്ങൾ പിടിച്ചു വലിച്ചു. ഉടൻ തന്നെ ഭഗവാന്റെ ശിരോചർമ്മത്തിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ട നിമിഷം രാജാവ് ബോധരഹിതനായി നിലത്ത് വീണു. ബോധമുണർന്നപ്പോൾ അദ്ദേഹം മോഹപത്രയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ പിടിച്ചു പറഞ്ഞു, ദയവായി എന്നെ രക്ഷിക്കണം. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. ഞാൻ ഇപ്പോൾ ഭഗവാന്റെ വലിയ അപരാധിയായി തീർന്നിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് ദുർവിധി വന്നിരിക്കുന്നു. എങ്ങനെ എനിക്ക് അറിയാൻ കഴിയും ഭഗവാൻ താങ്കളോട് വളരെയധികം കാരുണ്യവാനാണെന്ന്? ഭഗവാൻ തന്റെ ഭക്തനിൽ നിന്ന് വ്യത്യസ്തനല്ലെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ഒരു ഭക്തനോട് ചെയ്യുന്ന ഏത് കുറ്റവും ഭഗവാൻ അത് ഭഗവാനോട് ചെയ്തതുപോലെ കണക്കാക്കുന്നു. ഇങ്ങനെ കുറ്റം ചെയ്തത് ഞാൻ എന്തൊരു വലിയ വിഡ്ഢിയാണ്. താങ്കളെ അവഹേളിക്കുന്നത് കാരണം ഞാൻ ഇപ്പോൾ വിഷം കഴിച്ച് അഗ്നിയിൽ ചാടിയതുപോലെയാണ്. രാജാവ് മോഹപത്രയുടെ കാൽക്കൽ വീണു. പൂജാരി അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പറഞ്ഞു, താങ്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതാണ് ഭഗവാന്റെ മഹത്വം. അദ്ദേഹം എന്റെ അപരാധം ക്ഷമിക്കുകയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്തു. അവർ ഇതുപോലെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇരുവരും ഭഗവാന്റെ പുറകുവശത്തേക്ക് പോവുകയും എന്നാൽ അദ്ദേഹത്തിന്റെ ശിരസിൽ മുടിയൊന്നുമില്ലെന്ന് അവർ കണ്ടു. രാജാവ് പറഞ്ഞു, എന്റെ ഭഗവാനെ, താങ്കൾക്ക് എന്തും ചെയ്യുവാനുള്ള കഴിവുണ്ട്. താങ്കളുടെ ശിരസിൽ മുടിയൊന്നുമില്ലെന്ന് അവർ കണ്ടു. രാജാവ് പറഞ്ഞു, എന്റെ ഭഗവാനെ, താങ്കൾക്ക് എന്ത് ചെയ്യുവാനുള്ള കഴിവുണ്ട്? താങ്കളുടെ മഹത്വം ദേവന്മാർക്ക് പോലും അജ്ഞാതമാണ്. താങ്കളുടെ ഭാവം എനിക്ക് എങ്ങനെ മനസ്സിലാവും? ദയവായി എന്റെ അപരാധങ്ങൾ ക്ഷമിക്കണം. താങ്കൾ എല്ലാവർക്കും തുല്യരാണ്. താങ്കൾ എല്ലാവരുടെയും തുല്യതയിലാണ്. താങ്കൾക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഭഗവാന് ശത്രുവുമില്ല, മിത്രവുമില്ല. ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥന നടത്തിയ ശേഷം രാജാവ് പൂജാരിക്ക് വലിയ സമൃദ്ധിയുള്ള സമ്മാനം നൽകി സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. ജഗന്നാഥന്റെ ഈ മഹത്തമായ വിനോദം കണ്ട് ഭക്തരെല്ലാം അത്ഭുതപ്പെട്ടു. താലിച്ച മഹാപത്ര വീണ്ടും
ഭഗവാന്റെ സേവനത്തിൽ പൂർണ്ണമായി മുഴുകി. ഇങ്ങനെയെല്ലാമാണ് ഭഗവാന്റെ ഹരിയുടെ മഹത്വങ്ങൾ. അദ്ദേഹത്തിന്റെ ഭക്തർ, അദ്ദേഹത്തിന് തന്റെ ഭക്തർ ജീവനും ആത്മാവുമാണ്. അവരുടെ കഷ്ടതകളിൽ നിന്ന് അവരെ സഹായിക്കാൻ അദ്ദേഹം എപ്പോഴും തന്റെ ഭക്തന്മാരോട് ഉണ്ട്. ഭഗവാൻ തന്റെ ഭക്തരുടെ സുഹൃത്താണ്. അദ്ദേഹം എപ്പോഴും തന്റെ ഭക്തരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ജഗന്നാഥ് ഭഗവാൻ കി ജയ്. ഇനി കുറെ ലീലകളുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ നാളെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിന് ശേഷം കുറച്ച് കാര്യങ്ങൾ കൂടി നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി. വൈഷ്ണവേഭ്യോ. ക്ലാസ് നടക്കുന്നതോട് എൻഡ് ചെയ്യുകയാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ.